അഖില, നേരത്തെ ഇപ്പൊ ആ ഓർഡർ എങ്ങനെയാണെന്നുള്ളതൊക്കെ, ഏതൊക്കെ പുലികളി സംഘമാണ് ഏതൊക്കെ ദേശക്കാരാണ് ആദ്യം ഇറങ്ങുന്നത് എന്നൊക്കെ ഉള്ളത് നേരത്തെ അഞ്ജുരാജ് പറയുന്നുണ്ടായിരുന്നു. ഇതിൽ വിയൂർ ദേശം എപ്പോഴാണ് ഇറങ്ങുന്നത്, എങ്ങനെയൊക്കെയാണ് അവിടുത്തെ തയ്യാറെടുപ്പുകൾ? ശാലിനി, ചിങ്ങമാസത്തിലെ അത്തം നാളിൽ തൃപ്പൂണിത്തുറയിലെ അത്തസമയ ഘോഷയാത്രയിൽ തുടങ്ങിയ ഓണാഘോഷത്തിന്റെ ഒരു ആവേശമാണ് അത്. 10 ദിവസം കഴിഞ്ഞപ്പോൾ 4-ാം ഓണത്തിൽ നിൽക്കുമ്പോൾ അത് കൊട്ടി കൊട്ടി കയറി തൃശ്ശൂർ റൗണ്ടിലേക്ക് അത് ആവേശത്തിന്റെ ഒരു കൊടിമുടി തന്നെ തീർക്കുകയാണ്. ഇപ്പോൾ വെളുപ്പിനെ തന്നെ തുടങ്ങിയിട്ടുണ്ട് എല്ലാ ദേശങ്ങളിലും ഒരുക്കങ്ങൾ. വിയൂരിലും ഇപ്പോൾ പുലർച്ചെ തന്നെ ചിട്ടവട്ടങ്ങളോടെ തന്നെ എല്ലാ നിഷ്ഠകളോടും തന്നെ ഇപ്പോൾ മെയ്യെഴുത്ത് തുടങ്ങിയിരിക്കുകയാണ്. എനിക്ക് പരിചയപ്പെടുത്താനുള്ളത് ഇപ്പോൾ 52 വർഷമായി ഈ മേഖലയിലുള്ള ഒരു ചമയമെഴുത്തുകാരനെയാണ്, രാജൻ, NS രാജൻ. അദ്ദേഹം 52 വർഷമായി ഫീൽഡിൽ. അപ്പോൾ തന്നെ നമുക്കറിയാം ഒരു എത്രത്തോളം സ്പിരിറ്റിലാണ് തൃശ്ശൂർക്കാരത് നെഞ്ചേറ്റിരിക്കുന്നതെന്ന്. ചേട്ടാ, എങ്ങനെയാണ് 52 വർഷം തുടർച്ചയായിട്ട്? അത് ചെറുപ്പത്തിലേ ഇത് ഭയങ്കര ചെയ്യാനായിട്ട്, പിന്നെ വീട്ടിലെല്ലാവരും ചെയ്യാറുണ്ട്, ചേട്ടൻ ചെയ്യാറുണ്ട്, അച്ഛനും ചെയ്തിരുന്നു, പിന്നെ അവരൊക്കെ മരിച്ചുപോയി, ഇപ്പം ഞങ്ങളാണ് ചെയ്യണത്. നിങ്ങളുടെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ട് ഇതിപ്പോ? പുലിവരയ്ക്ക് ഒരു 40-45 പേരുണ്ട്. ഒക്കെ ഞങ്ങൾ സ്വന്തക്കാരും ചേട്ടനേനിമാരും മക്കളും പെങ്ങളും മക്കളും ഒക്കെ നോക്കുന്നുണ്ട്. ചേട്ടനേനിമാര് കൂടുതൽ കുറേ നാൾ മുമ്പ് ചേട്ടനെ ഇറങ്ങാറ് റെഡി ആയിട്ട് ഭാഷയിട്ടുണ്ടായിരുന്നു. പ്രാവശ്യം ഇട്ടുണ്ടല്ലേ, ഇപ്പൊ അടുത്തൊക്കെ ഞാൻ കുട്ടിപുലിയാവേ, അപ്പൊ നമുക്കൊരു കുറച്ചല്ലേ. വെള്ളക്കടുവിന്റെ വെള്ളപ്പുള്ളിന്റെ പിന്നെ വെള്ള സിംഹണ്ട്, പിന്നെ സിംഹങ്ങൾ തന്നെ മെയിൻ ആയിട്ട്. അവരൊക്കെ മെയിൻ മെയിൻ ആൾക്കാരാ. അവരൊക്കെ ചാടും കുറച്ച് കഴിഞ്ഞാൽ, ആള് വരച്ചു കഴിഞ്ഞാല് സിംഹമായിട്ട് ചാടും. എത്ര വയസ്സ് തുടങ്ങിയതാണ്? ഞാൻ ഒരു 10 വയസ്സിൽ തുടങ്ങിയതാ, പിന്നെ എനിക്ക് 64 വയസ്സായി. ഇത് ഒഴിച്ചുകൂടാൻ പറ്റില്ല ഈ വേഷം വരയ്ക്കലും വേഷം ഇടാനും. പിന്നെ ഒത്തിരി എനിക്ക് തോന്നുന്നു ഇടാൻ തോന്നുന്നു വരും. സ്പിരിറ്റ് ഉണ്ട്, പക്ഷെ കുറച്ചുകൂടി ഇതായി കഴിഞ്ഞാൽ ഇടാൻ തോന്നുന്നു. ഒരാവേശം ഇത് പറഞ്ഞിട്ടില്ലേ, 52 വർഷമായിട്ട് ഇങ്ങനെ ചമയമെഴുതുന്ന ഒരു കലാകാരനാണ്. നമുക്കൊരു പുലിനെ തന്നെ ആദ്യം പരിചയപ്പെടാം. ചേട്ടാ, എങ്ങനെയാണ്, നിങ്ങൾ നാട്ടിലെ ചുള്ളനാണോ അതോ പുറത്തുനിന്ന് വന്നതാണോ? സാധാരണ ശാലിനി പറയുന്നത് 20,000 രൂപ ഒരു ദിവസം പുലിക്ക്, പുറത്തുനിന്ന് വരുന്ന പുലിക്ക് റേറ്റ് ഉണ്ട്. പക്ഷെ ഇത് നാട്ടിലെ ചുള്ളനാണ്. എന്താ പേര്? കൊറേ നാളായോ പുലിയായിട്ട്? ഞാനിപ്പോ 13-ാമത്തെ കൊല്ലം കൂട്ടിയിട്ട്. ഡയറ്റ് എത്ര നാളോ തുടങ്ങി? അതിങ്ങനെ തന്നെയാണോ വർഷം? നമ്മള് സാധാ ഭക്ഷണ രീതികൾ തന്നെ. നമ്മള് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചൊന്ന് തടി കൂട്ടുന്നു മാത്രം, അല്ലാണ്ട്. എത്ര മാസം മുമ്പ് തുടങ്ങും? ഇല്ല, നമ്മളിവിടെ സ്ഥിരം കളിക്കണതാ. അപ്പോൾ നേരത്തെ രഘുവേട്ടൻ പറഞ്ഞ പോലെ നമ്മൾ അത്തം തൊട്ട് പരിപാടി സ്റ്റാർട്ട് ചെയ്തതാ. അത്തത്തിന് ആലപ്പുഴയിൽ വേഷമിട്ടു, പിന്നെ അങ്ങനെ കോട്ടയം, കൊല്ലം, അങ്ങനെ 2-3 സ്ഥലത്ത് അങ്ങനെ മൊത്തം ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ഈ 10 ദിവസം കൊണ്ട് തന്നെ ഒരുവിധ സ്ഥലം വരെ എത്തിയിട്ടുണ്ട്. വേറൊരു ആവശ്യമാണ് പക്ഷേ, അല്ലേ? അത് വേറെ ആവശ്യമാണ്. അത് നമ്മൾ അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ശരീരം കൂട്ടി. കഴിഞ്ഞ കൊല്ലം ഇത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല, ഒരു 10 കിലോ വേറെ കൂട്ടിയിട്ടുണ്ട്. അതിപ്പോ നമ്മള് സാധാരണ ഫുഡ് രീതികളിൽ മാറ്റൊന്നുമില്ല, നമ്മള് കഴിക്കുന്ന ഭക്ഷണം തന്നെ ആയില്ല, കുറച്ച് കൂടുതലാവുന്നു മാത്രം. ശാലി, ഇതാ അഭിജിത്ത് 6 മണിക്ക് നിന്ന നിൽപ്പാണ്, ഒരു കൊന്നവടിയും കൊണ്ട് നിൽപ്പാണ്. അത് ഇനി വൈകുന്നേരം 10 മണി വരെ നിൽക്കേണ്ടി വരും. മണ്ണെണ്ണ ഒഴിച്ച് ഈ ചമയം അഴിക്കുന്നതുവരെ ഈ നിൽപ്പാണ്. ഇത് ഇനി ഭക്ഷണം കഴിക്കാനും അങ്ങോട്ട് ദേഹത്തിന്റെ ഒരു ഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്പർശിക്കുക പോലും ചെയ്യാത്ത ഈ ഒറ്റ നിൽപ്പ് നിൽക്കണം. എന്തായാലും നമുക്ക് ഒരു പുലി കൂടി പരിചയപ്പെടാം. വെറൈറ്റി ആണ് എത്താൻ. എന്താണ്, ഗോൾഡൻ കളർ ഒക്കെ ആണല്ലോ? ഗോൾഡൻ പുള്ളിയാണ്, സിംഹമാണ് വരയ്ക്കണത്. ഇന്ന് ഭക്ഷണം കഴിക്കലും സാധാരണ ഭക്ഷണം കഴിക്കൽ പോലെ കഴിക്കാൻ പറ്റില്ല. അതിന് ചില ബുദ്ധിമുട്ടുകളുണ്ട്. ചിലപ്പോ ആരെങ്കിലും വാരി തരേണ്ടി വരും, മറ്റുള്ളവരുടെ സഹായം ആവശ്യം വരും. എന്നാലും അതൊക്കെ സഹിക്കാനുള്ള ഇതിൽ തന്നെയാണ് നമ്മള് ഇതിനിറങ്ങിയിട്ടുള്ളത്. ഇപ്പൊ 27 വർഷമായി ഈ രംഗത്തുണ്ട്. അതിലെ കൊറോണ കാലം ഒന്ന് മാറി നിന്നു, വെള്ളപ്പൊക്കത്തിന്റെ 2018 ഒന്ന് മാറി നിന്നു. ശാലിനിതാ വേദനകളും എല്ലാ മഹാമാരികളൊക്കെ മാറി നിന്നിട്ടുള്ള ഏറ്റവും തെളിഞ്ഞു നിൽക്കുന്ന ഒരു വർഷമാണ് ഓണക്കാലത്ത്. നിറയെ സന്തോഷങ്ങളുള്ള 10 ദിവസക്കാലമാണ് കഴിഞ്ഞു പോയത്. ഇനി ഈ പുലിക്കളിയാണ് അതിൻ്റെ ഒരു കൊട്ടി കൊട്ടി കയറി എൻ്റെ ആവേശത്തിൽ. ഇന്ന് 3 മണിക്ക് ശേഷമാണ് സ്വരാജ് റൗണ്ടിൽ പുലികൾ ഇറങ്ങുക. വലിയ ആവേശത്തിൽ തന്നെയാണ് എല്ലാ ദേശക്കാരും ഉള്ളത്. ഇപ്പോൾ വിയൂരിൽ എന്തായാലും ഇപ്പോൾ രാജൻ ചേട്ടൻ പോലെ തന്നെ നിരവധി പേര് സീനിയറായിട്ടുള്ള ആൾക്കാർ പല പ്രദേശങ്ങളിലായിട്ടാണ് ഇവർ ഈ ചമയം ഒരുങ്ങുന്നത്. എന്തായാലും കൃത്യസമയത്ത് തന്നെ ഏറ്റവും വേഗത്തിൽ തന്നെ ഒരുങ്ങിയിറങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ എല്ലാ ദേശങ്ങളിലും തുടരുകയാണ്. ശാലിനി, ഓക്കെ, അഖില പറഞ്ഞതുപോലെ മനോഹരമായ കാഴ്ചയാണത്. പക്ഷേ അതിന് പിന്നിൽ ഒരു വലിയ അധ്വാനമുണ്ട്, ഒരുപാട് നാളത്തെ പരിശ്രമമുണ്ട്. അവരുടെ ശരീരം അതിനായി ഒരുക്കിക്കൊണ്ടുവരുന്നതിലൊക്കെ ഒരുപാട് കാലത്തെ ശ്രമങ്ങൾ അതിന് പിന്നിലുണ്ട്.